സംദാന സൗഭാഗ്യം ഉള്ളത് അല്ലാഹു നമുക്ക് തരുന്ന നിഅമത്താണ് അല്ലാഹു നമുക്ക് തരുന്ന നിഅമത്താണ് അല്ലാഹു നമുക്ക് തരുന്ന നിഅമത്താണ് അതുകൊണ്ടാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് സുറത്തു റഹ്മിഹാ സുറത്തു റഹ്മിഹാ തന്നെ നീ പെട്ടെന്ന് ഗർഭിണിയായോ മോളെ നീ പെട്ടെന്ന് ഗർഭിണിയായോ മോളെ നീ പെട്ടെന്ന് ഗർഭിണിയായോ പെണ്ണു മോളെ അല്ലാഹു നിനക്ക് തന്ന സൗഭാഗ്യമാണെന്ന് മറന്നു പോവല്ലേ അല്ലാഹു നിനക്ക് കനിഞ്ഞു തന്ന സൗഭാഗ്യമാണ് മോളെ അല്ലാഹുവേ അല്ലാഹുവേ ഒരു ഗർഭം ധരിക്കലിലൂടെ ആ പെണ്ണിന് അല്ലാഹു നൽകുന്ന പ്രതിഫലം എത്രയാ ഒരു ഗർഭം ധരിക്കലിലൂടെ ആ പെണ്ണിന് അല്ലാഹു നൽകുന്ന സൗഭാഗ്യം എത്രയാണ് ഒരു ഗർഭം ധരിക്കലിലൂടെ ആ പെണ്ണിന് അല്ലാഹു നൽകുന്ന സൗഭാഗ്യം എത്രയാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ കല്യാണം കഴിഞ്ഞതിനു ശേഷം ഹലാലായ രൂപത്തിലെ ഒരു പുരുഷനില്ലല്ലേ ഹലാലായ പുരുഷനില്ലല്ലേ ഒരു പെണ്ണെ ഗർഭിണിയായ ഗർഭിണിയായി എന്ന് വിവരമറിഞ്ഞ ഏതെങ്കിലും ഒരു പെണ്ണോ ഏതെങ്കിലും ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ അൽഹംദുലില്ലാ എന്നൊരു വാക്ക് പറഞ്ഞാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നൊരു വാക്ക് പൊന്നു മോളെ നീ ഗർഭിണിയാണെന്നറിയും വലിയ ഗാനം പറഞ്ഞു കഴിഞ്ഞ പറയുകയാണ് റഹ്മത്തുള്ള മാലാകമാരെ ചിറകടിച്ച് പറന്നു വരും മോളെ നിന്നെ ആശീർവദിക്കാ നിനക്ക് വേണ്ടി ദുആ ചെയ്യാ നിനക്ക് വേണ്ടി സമാധാനത്തിന്റെ വാക്കുകൾ പറയാൻ നീ കാണാത്ത റഹ്മത്തിന്റെ മാലാഹമാർ പറന്നു വരുമല്ല ഖസാരിമാം റളിയല്ലാഹു എന്ന് പറയുകയാണ് അല്ലാഹുവേ കാരണമെന്തെന്നറിയോ മഹാനവറുകൾ പറയാണ് കാരണമെന്തെന്നറിയോ ഗർഭിണിയാണെന്നറിഞ്ഞാ പിന്നെ സന്തോഷമാണ് ഗർഭമുണ്ടെന്നറിയുമ്പോ സമാധാനമാണ് പക്ഷേ അതിലേറെ പേടിയാണ് അതിലേറെ പേടിയാണല്ലോ ഇനി ആനന്ദ് റഹ്മാൻ എന്റെ കാര്യങ്ങൾ എന്തെല്ലാമായി തീരുമല്ല എന്റെ കല്യാണം എന്റെ ഗർഭം എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോനെ കുഞ്ഞുമോള് നല്ല വല്ല പ്രശ്നവും ഉണ്ടാകോ വല്ല പ്രയാസമുണ്ടാകോ വല്ല ബുദ്ധിമുട്ടുണ്ടാകോ എന്ന ചിന്തയല്ലേ പെണ്ണെ കണ്ണുനീരുകളിലുള്ള സമാധാനം നൽകാൻ വേണ്ടി റഹ്മത്തുള്ള മാലാഹമാർ നിനക്ക് കാവലുണ്ടാകുമ്പോളേ പലരും നിന്നെ പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കില്ലേ ഗർഭിണിയായാൽ പിന്നെ അങ്ങനെയാണ് ഗർഭം പ്രസവം എന്ന് പറയുന്നത് വലിയ സംഭവമാണ് സംഭവം തന്നെയാണ് പ്രസവം എന്നുള്ളത് അത്ഭുതം തന്നെയാണ് സഹോദരിമാരെ യാതൊരു സംശയവുമില്ല അതല്ലാഹു തരുന്നൊരു അത്ഭുതം തന്നെയാണ് അതല്ലാഹു തരുന്നൊരു അനുഗ്രഹം തന്നെയാണ് ഒരു വർഷക്കാല പത്ത് മാസക്കാല ഉമ്മയുടെ ഉദരത്തിന്റെ അകത്ത് ഒരു സങ്കടവും പറയാതെ കഴിഞ്ഞത് ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ ഒരു രോഗം പോലെ അല്ലാഹു നമുക്ക് തന്നില്ലല്ലോ ഒരു കഷ്ടപ്പാട് പോലെ അല്ലാഹു നമുക്ക് തന്നില്ലല്ലോ ഒരു പ്രയാസം പോലെ അല്ലാഹു നമുക്ക് തന്നില്ലല്ലോ ഒരു മഴ പോലെ കവിടില്ലല്ലോ മോനെ ഒരു വെയില് പോലെ നീ അനുഭവിച്ചില്ലല്ലോ മോനെ ഒരു ചൂടോ തണുപ്പോ പ്രയാസമോ വിഷമമോ ഒരു ജലദോഷം പോലെ അല്ലാഹു നിനക്ക് തരാതെ ഉമ്മയുടെ ഗർഭാശയത്തിന്റെ കത്തെ ഭദ്രമായി അല്ലാഹു നമ്മളെ കൊണ്ട് നടന്നത് മറക്കല്ല ചെറുപ്പക്കാരാ മറക്കല്ലേ ഹിമാനുള്ള പെങ്ങളെ ആ ഉദരത്തിന്റെ അകത്ത് കിടക്കുന്ന പൊന്നുമോനെ പെണ്ണുമോളെ പ്രസവിക്കുവായുള്ളത് പെണ്ണെ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന സൗഭാഗ്യമാണ് ആ സൗഭാഗ്യത്തെ പലരും മരുന്ന് കുടിച്ചുകൊണ്ട് ഒഴിവാകുന്നില്ലേ പലരും മരുന്ന് കുടിച്ചുകൊണ്ട് ഒഴിവാകുന്നില്ലേ അത് അപകടമാണ് അത് അപകടമാണ് അത് ഏറ്റവും വലിയ ഏറ്റവും വലിയ തെറ്റാണ് ഏറ്റവും വലിയ പാപമാണ് നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങളെ പറയുകയാൻ അല്ലാഹു തന്ന കൃപ അല്ലാഹു തന്ന ഉദരത്തിന്റെ പടച്ചു തമ്പുരാതുള്ള പൊന്നുമോനെ പൊന്നുമോളെ ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് നീ അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഏറ്റവും അപകടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ